Hello friends, Namaste, Assalamu alaikum, Sashriyakal. Welcome to my YouTube channel and I hope you guys are doing absolutely fine. ഇന്ന് നമ്മൾ വീഡിയോയിൽ ഹീറോ ഹാങ്കിൻ്റെ എൻജിൻ ഓയിൽ എങ്ങനെ ചേഞ്ച് ചെയ്യും നോക്കാം. എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യകത എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ എൻജിൻ്റെ ബെറ്റർ പെർഫോമൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യുന്നത്. കൃത്യമായിട്ടുള്ള ഇൻ്റർവെൽസിൽ നമ്മൾ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മൾ എൻജിൻ്റെ പെർഫോമൻസ് നമ്മൾ ഉദ്ദേശിക്കുന്നതിനൊക്കെ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ മൈലേജിൻ്റെ കാര്യത്തിലായാലും എന്തിൻ്റെ കാര്യത്തിലായാലും നമ്മൾ എൻജിൻ ഓയിൽ വെഹിക്കിളിനല്ല നമ്മൾ ഉപയോഗിക്കുന്ന ഏത് മെഷീനറിക്കും ഓയിൽ ചേഞ്ച് ചെയ്യുന്നതും വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്യാനായിട്ട് ഇതേപോലൊരു എം ടി ക്യാനോ പാത്രമോ എന്തെങ്കിലും എടുത്തിട്ട് നമുക്ക് ഓയിൽ ഡ്രെയിൻ ഔട്ട് ചെയ്തെടുക്കാം. ഓയിൽ ഡ്രെയിൻ ഔട്ട് ചെയ്യാനായിട്ട് നമുക്കത് ഈ കാണുന്ന ഡ്രെയിൻ നട്ടാണ് റിമൂവ് ചെയ്യേണ്ടത്. 12-ൻ്റെ സ്പാനറാണ് നമുക്കതിൽ വരുന്നത്. നമുക്ക് റിംഗ് സ്പാനറോ ഡബിൾ എൻഡോ ഉപയോഗിക്കാം. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ റിംഗ് സ്പാനർ ഇതിൽ സൂട്ട് ആവത്തില്ല, കാരണം എൻ്റെ നട്ടിൻ്റെ എഡ്ജൊക്കെ പോയിരിക്കുകയാണ്. ഞാനിതിന് മുന്നേ ഓയിൽ ചേഞ്ച് ചെയ്തപ്പോഴത്തേനും കറക്റ്റ് ടൂൾസ് വെച്ച് ഉപയോഗിക്കാത്തത് കൊണ്ട് അതിൻ്റെ നട്ട് മോൾ ഭാഗത്ത് ഇങ്ങനെ എൻ്റെ ഷേപ്പൊക്കെ മാറിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് ഡബിൾ എൻഡ് ഉപയോഗിച്ച് നോക്കാം. ഞാൻ പ്രോപ്പർ ടൂൾ ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, പ്രോപ്പർ ടൂൾ ഉപയോഗിച്ച് ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ എന്തായാലും അഡീഷണൽ ഒരു ഡ്രെയിൻ നെറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. 30 രൂപയാണ് ഞാൻ ഇവിടെ നിന്ന് മേടിച്ചത്. അപ്പം നമുക്കത് എന്തായാലും ഫിറ്റ് ചെയ്യാം. ഇപ്പോൾ എന്തായാലും നമുക്കിത് തന്നെ റിമൂവ് ചെയ്തെടുക്കാം. നമ്മളെ എൻജിൻ ഓയിൽ എന്തുമാത്രം ബ്ലാക്ക് ആയിട്ടുണ്ടെന്ന് കാണുമ്പം തന്നെ അറിയാം, നല്ല ബ്ലാക്ക് ആയിട്ടുണ്ട് എൻജിൻ ഓയിൽ. ഞാൻ കുറേ കാലമായി ഓയിൽ മാറ്റിയിട്ട്. എല്ലാവരും അങ്ങനെ ആകരുത്. കറക്റ്റ് ഇൻ്റർവെൽസിൽ നമ്മളെ മെയിൻ്റെനൻസ് ഓണേഴ്സ് മാനുവലിൽ പറയുന്നത് പോലെ കറക്റ്റ് മെയിൻ്റെനൻസ് ഷെഡ്യൂളിൽ തന്നെ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യുക. കൃത്യമായിട്ടുള്ള കിലോമീറ്റേഴ്സിൽ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഇൻ്റർവെൽസിൽ കൃത്യമായിട്ടുള്ള പീരീഡ്സിൽ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്തിട്ട് ഏകദേശം 2 വർഷത്തിൽ കൂടുതലായി. പക്ഷേ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഓയിൽ ചേഞ്ച് ചെയ്യുന്നതിന് മുന്നേ നമ്മളൊരു 10 മിനിറ്റ് വെഹിക്കിൾ ഐഡിയലായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടേക്കോ, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് റൈഡ് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പം നമുക്ക് അതിനകത്തുള്ള എല്ലാ ഓയിലും നമുക്ക് ഫുൾ കംപ്ലീറ്റ് ഡ്രെയിൻ ഔട്ടായി വരും. ഹീറ്റ് ആകുമ്പോഴത്തേനും ഓയിൽ കുറച്ചും കൂടെ തിന്നായിട്ട് നമുക്ക് പെട്ടെന്ന് ഡ്രെയിൻ ഔട്ടായി വരും. അതുകൊണ്ടാണ് നമ്മൾ എൻജിൻ ഹീറ്റ് ചെയ്തിട്ട് ഡ്രെയിൻ ഔട്ട് ചെയ്യണമെന്ന് പറയുന്നത്. പക്ഷേ ഓയിൽ റീഫിൽ ചെയ്യുമ്പോൾ എൻജിൻ ഒട്ടും ചൂടാകരുത്. ഹീറ്റ് ഒരിക്കലും എൻജിൻ ഉണ്ടായിരിക്കാൻ പാടില്ല. നല്ല നോർമൽ ടെമ്പറേച്ചറിൽ, അതായത് നമ്മൾ അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചറിൽ മാത്രമേ ഓയിൽ എൻജിനിൽ റീഫിൽ ചെയ്യാൻ പാടുള്ളൂ. നമുക്ക് ഓയിൽ ഡ്രെയിൻ ഔട്ട് ആവുന്നവർ വെയിറ്റ് ചെയ്യാം. ഞാനിതിനു മുന്നേ ഓയിൽ 2-3 വീഡിയോ ചെയ്തിട്ടുണ്ടോ. നമ്മൾ yamaha ZR-ൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് അത് കാണാം. ഗിയർ ഓയിൽ ചേഞ്ച് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ എല്ലാം വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. എല്ലാവരും പോയി ചെക്ക് ചെയ്യുക. ഇനി നമുക്ക് ഓയിൽ ഒഴിക്കേണ്ടത് ഇതിലെ കൂടെയാണ്. അപ്പം നമുക്ക് ഡിപ്സ്റ്റിക്ക് റിമൂവ് ചെയ്തെടുക്കാം. ഡിപ്സ്റ്റിക്ക് റിമൂവ് ചെയ്ത് നമുക്കൊരു ക്ലോത്ത് ഉപയോഗിച്ച് അതിൻ്റെ സൈഡൊക്കെ തുടയ്ക്കാം. കാരണം പൊടിയോ മണ്ണിൻ്റെ എന്തെങ്കിലും അംശങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്ത് അതിൻ്റെ സറൗണ്ടിങ്സ് നല്ലപോലെ ക്ലീൻ ചെയ്യുക. നമ്മൾ ഡിപ്സ്റ്റിക്ക് നല്ലതുപോലെ ക്ലീൻ ചെയ്യുക. പഴയ ഓയിൽ അതിൻ്റെ അകത്ത് എന്തായാലും അതിൻ്റെ കണ്ടൻറ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഡിപ്സ്റ്റിക്ക് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് മാറ്റി വെക്കുക. ഫാണിൽ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യണം. നമ്മൾ അതിൻ്റെ ഒരു പൊടി എന്ന് പറയുന്ന ഒരു ഐറ്റംസ് അങ്ങനത്തെ ഒരു സാധനങ്ങളും
നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഇതിലും പാടില്ല, എൻജിനുള്ളിലും പോയാൽ എൻജിൻ്റെ ഡാമേജ് ഉണ്ടാകും. അപ്പോൾ നല്ലപോലെ ക്ലീൻ ചെയ്യുക. ഈവൻ നമ്മൾ തുടയ്ക്കുന്ന തുണി ലിൻഡ് ഉള്ള തുണി ആയിരിക്കാൻ പോലും പാടില്ലെന്നാണ് പറയുന്നത്. നല്ല ക്ലീൻ ക്ലോത്ത് വെച്ച് ഉപയോഗിക്കുക. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് സെർവോ 40യുടെ എൻജിൻ ഓയിലാണ്. ₹273 ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസ് വരുന്നത്. നമുക്ക് അതിൻ്റെ അടിഭാഗത്ത് തുടച്ചിട്ട് നമുക്ക് പുതിയ ഡ്രെയിൻ ഇടാം. ഇതിന് നമ്മൾ മേടിച്ച് പുതിയ ഡ്രെയിൻ ഇട്ട്, അപ്പം നമുക്ക് പുതിയ ഡ്രെയിൻ ഇട്ട് അതിൻ്റെ വാഷറിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ റിംഗ് സ്പാനർ കറക്റ്റായിട്ട് ഇതിന് സ്യൂട്ട് ആവുന്നുണ്ട്. പുതിയ വാഷറായ പുതിയ നട്ടായപ്പോൾ നമ്മളെ സ്പാനർ ഇപ്പം കറക്റ്റായിട്ട് അതിന് സെറ്റ് ആവുന്നുണ്ട്. ഇനി നമുക്ക് നമ്മളെ എൻജിൻ ഓയിൽ നമ്മളെ എൻജിനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു ഫണൽ ഉപയോഗിച്ചാണ് നമ്മൾ ഒഴിക്കുന്നത്. നമ്മൾ ഓയിലും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ നമ്മളെ വർക്ക് കഴിഞ്ഞു. നമ്മളതിൻ്റെ സീല് പൊട്ടിക്കുക. നല്ലൊരു പാക്കിംഗ് സീലാണ് സെർവോ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ നൈഫോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇങ്ങനെ അതിൻ്റെ സീലൊന്ന് പൊട്ടിച്ചെടുക്കുക. നല്ലൊരു പാക്കിംഗ് സീലാണ് സെർവോ കൊടുത്തിരിക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള സീലാണ്. അപ്പോൾ നമ്മൾ പൊട്ടിക്കുമ്പോൾ സൂക്ഷിക്കുക. ഈ പൊട്ടിക്കുന്നതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ പീസൊന്നും അതിനുള്ളിൽ പോകാതെ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഫണൽ വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഓയിൽ ഒഴിക്കുന്നത് കൂടെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇന്നിവിടെ കഴിഞ്ഞിരിക്കുകയാണ്. വളരെ സാവധാനത്തിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ട് ഓവർഫ്ലോ ആവാൻ പാടില്ല. വളരെ സാവധാനത്തിൽ ഒഴിച്ചു കൊടുക്കുക. എൻജിൻ ഓയിൽ കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായ ടൈമിൽ ടോപ്പ് അപ്പ് ചെയ്യാൻ മറക്കരുത്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യാൻ മറക്കരുത്. ടോപ്പ് അപ്പ് മസ്റ്റാണ്. നമ്മുടെ ഓണേഴ്സ് മാനുവലിൽ പറയുന്ന പീരീഡ്സിൽ ടോപ്പ് അപ്പ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇന്നിവിടെ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്യുക. മറ്റ് ഒരുപാട് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അത് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് പുതിയ വീഡിയോസ് കിട്ടും. നമുക്ക് ഡിപ്സ്റ്റിക്ക് ക്ലോസ് ചെയ്യാം. ഓയിൽ ലെവൽ കറക്റ്റ് ആണെന്ന് അറിയണ്ടേ. നമ്മളെ പുതിയ ഓയിൽ തന്നെയാണ് ട്രെയിനായിട്ട് കറക്റ്റ് മെനിസ്കസ് ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. ഹയറും അല്ല ലോവറും അല്ല, കറക്റ്റ് മെനിസ്കസ് ലെവലിൽ തന്നെയാണ് ഓയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്നിവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. നേരത്തെ പറഞ്ഞ കാര്യം ആരും മറക്കരുത്. ലൈക്ക്, സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ ടു മൈ ചാനൽ.
As always, shukriya, salam alaikum, masalama, take care and do whatever good to others. See you next video. Until then, take care and bye.